ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വൈറ്റ് സോസ് പാസ്ത റെസിപ്പി ആയിട്ടാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാവും. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് 3/4 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പം 1 കപ്പ് പാസ്ത ചേർത്ത് കൊടുക്കാം. പാസ്ത നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് പാസ്ത ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ബട്ടർ മെൽറ്റ് ആയിട്ട് വരുമ്പം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 മീഡിയം സൈസ് സവാളയാണ്. സ്ക്വയർ രൂപത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ഭാഗം ക്യാപ്സിക്കം സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയുടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുരുമുളകിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു വൈറ്റ് സോസ് റെഡിയാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ മെൽറ്റായി വരുമ്പം 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രൗൺ കളറായിട്ട് വരുമ്പം നമുക്കിതിലേക്ക് 1 ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തിയും 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്ത കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സവാളയുടെ മിക്സും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൊസറല്ല ചീസ് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിയിലയാണ്. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ക്രീമി ആയിട്ടുള്ള എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.